Hello friends, K4 Technique എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എങ്ങനെയാണ് നമുക്കൊരു പാട്ടായിട്ട് യൂട്യൂബിൽ നിന്ന് പാട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാമെന്നാണ്. നമ്മളത് പ്ലേ മ്യൂസിക്കിലൊക്കെ ഉണ്ടാവും. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഞാനിവിടെ ഒരു പാട്ടെടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ CID മൂസത്തെ ഒരു BGM ആണ് എടുക്കുന്നത്. അത് നമുക്ക് എങ്ങനെ റിംഗ് ടൂൺ ആക്കി എടുക്കാമെന്നാണ്. ഇതാ ഗൈസ്, അപ്പോൾ ഞാൻ ഈ പാട്ടാണ് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ പ്ലേ മ്യൂസിക്കിൽ കൊണ്ടുവരാമെന്നാണ്. നമുക്ക് നേരെ അത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഷെയർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക ആദ്യം. അത് കഴിഞ്ഞിട്ട് കോപ്പി ലിങ്ക് എന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് നേരെ ഹോമിലേക്ക് വരാം. പിന്നെ നമുക്ക് ഗൂഗിളിലേക്ക് പോവാം. ഗൂഗിളിലേക്ക് പോയിട്ട് നമ്മൾ YTMP3 എന്ന് ഇടാം. എന്നിട്ട് യൂട്യൂബ് ടു MP3 കൺവേർട്ടർ എന്നുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇത് പോയിട്ട് പേസ്റ്റ് ചെയ്യാം, എന്നിട്ട് കൺവേർട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിയിൽ കൊടുത്ത് വരുന്നതാ CID മൂസ BGM റിംഗ് ടൂൺ എന്ന് കാണാം. എന്നിട്ട് നമുക്ക് ഡൗൺലോഡ് കൊടുക്കാം. ഡൗൺലോഡ് ആയിക്കോളും. ഡൗൺലോഡിൽ നിന്ന് താഴത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് ടിക്ക് മാർക്ക് വന്നിട്ട് അപ്പോൾ കയറിയുണ്ട്. ഇനി നമുക്ക് പ്ലേ മ്യൂസിക്കിൽ പോയി നോക്കാം കേട്ടോ എന്തായി എന്നുള്ളത്. അപ്പം ഞാൻ പ്ലേ മ്യൂസിക് ഇവിടെ എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ആഡഡ് ഗൈസ് CID മൂസത്തെ. അപ്പോൾ ഗൈസ് നമ്മൾ എന്താ ചെയ്ത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്കൊന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോക്കായി കാത്തിരിക്കൂ. ഓക്കെ, ബൈ.